നമ്മളൊരു ഓഫർ ഗിവ് അവേ എന്നൊരു പരിപാടി നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൽ വിന്നറെ നമ്മൾ എങ്ങനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് പറയണം ആദ്യമായിട്ട്. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഷാസ് ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു കുതിര സവാരി പഠിപ്പിക്കുന്ന ഒരു ഇക്കയാണ് നമ്മളൊന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇക്കാൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ നമുക്ക് ചോദിച്ചറിയാം. എൻ്റെ പേര് ഇസ്മായിൽ വട്ടിയം വീട്ടിൽ. ഇപ്പോൾ ഇത് എത്ര വർഷമായി ഒരു കുതിര സവാരി നടത്തുന്നു ഇവിടെ വീട്ടിൽ? ഇവിടെ പിന്നെ ഒരു വർഷത്തോളമേ ആയിട്ടുള്ളൂ. ഞാനൊരു 3-3.5 വർഷത്തോളമായി കുതിര സവാരി രംഗത്ത് പഠിച്ചിട്ടും പിന്നെ റൈഡിങ്ങിലൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇത് കുട്ടികൾക്കുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ? കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നാട്ടിലെ അയൽവക്കത്തുള്ള കുഞ്ഞുങ്ങളാണ്. അവർക്ക് കോൺഫിഡൻസ് വിദ്യാഭ്യാസപരമായിട്ടും പിന്നെ സ്പോർട്സ് പരമായിട്ടും ആരോഗ്യപരമായിട്ടും ഭക്തിപരമായിട്ടും ഒക്കെ ഉള്ളൊരു ക്ലാസ് കൊടുത്തുകൊണ്ട് അവർ ഞാനിങ്ങനെ എൻ്റെ കുട്ടികളായിട്ട് ഇങ്ങനെ എന്താക്കണം, നമ്മുടെ നാട്ടിലെ കുട്ടികളല്ലേ, അതിൽ ജാതി മതം നിറം ഒന്നുമില്ല. അവർക്ക് നല്ല സ്വഭാവമായിരിക്കണം, നല്ല പെരുമാറ്റമായിരിക്കണം, പിന്നെ അവർ നല്ല ഭക്തിയുള്ളവരായിരിക്കണം. ഹിന്ദു ആണെങ്കിൽ കുറി തൊട്ട് പ്രാർത്ഥിച്ചു കൊണ്ടായിരിക്കണം വീട്ടിലേക്ക് വരിക. അതുപോലെ തന്നെ മുസ്ലിംസ് ആണെങ്കിൽ പള്ളിയിൽ പോയിട്ട് പുലർച്ചെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ജമാഅത്തോടു കൂടി നിസ്കരിച്ചിട്ടായിരിക്കണം വീട്ടിലേക്ക് വരിക. എന്നിട്ട് അതിനോടനുബന്ധിച്ച് അവർ വന്ന പാട് കുതിര സവാരി ചെയ്യും. അത് കഴിഞ്ഞ് അവിടെ സെറ്റിൽമെൻ്റ് ഉണ്ട്, ക്രിക്കറ്റ്, വോളിബോൾ എന്ത് വേണമെങ്കിലും അവർക്ക് ബാക്കിൽ സൗകര്യമുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ കുളിക്കാം. പിന്നെ ഇങ്ങനെയുള്ള ഇതാണ് അതിന്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മൊബൈലുമായിട്ട് ഒരു ബന്ധമില്ല, ആവശ്യത്തിന് മാത്രം മൊബൈൽ ഉപയോഗിക്കുക. സവാരി മാത്രമല്ല പഠിക്കാൻ വരുന്നവർക്കുള്ളത് എല്ലായിട്ടും ഗെയിം കളികളൊക്കെ ഇവിടെ ലഭ്യമല്ല. പിന്നെ ഇവിടെ കുട്ടികൾ എത്ര കാലം എടുക്കും ഈ ഒരു പരിപാടി പഠിച്ചെടുക്കാൻ? കുതിര സവാരി പഠിച്ചെടുക്കാൻ പിന്നെ അത് ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് പോലെ ഇരിക്കും. ചിലവർ ഒരു ദിവസം കൊണ്ട് പഠിക്കും, ചിലവർ ഒരാഴ്ച കൊണ്ട് പഠിക്കും, ചിലവർ മണിക്കൂറുകൾ കൊണ്ട് പഠിക്കും, ചിലവർ മാസങ്ങൾ കൊണ്ട് പഠിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇൻട്രസ്റ്റും അതിനനുസരിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ? സർട്ടിഫിക്കറ്റ് പിന്നെ കൊടുക്കും. ഇത് ഞാൻ മലബാർ ഹോഴ്സ് റൈഡേഴ്സിൻ്റെ ഫൗണ്ടേഷനിലാണ് ഇതിവിടെ ലൈസൻസ് കൊടുക്കുന്നതും അതിൻ്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നതും. പിന്നെ അതിൻ്റെ മെയിൻ തിരൂർ എന്ന് പറയുന്ന ഒരു, ഇവിടെ കേരളത്തിൽ നിന്ന് തന്നെ പറയാം, കുതിരയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുതിരയെ ഇവിടെ കൊടുന്നതും കുതിര സവാരി പഠിപ്പിച്ചതും ഏഷ്യൻ അവാർഡ്, വേൾഡ് അവാർഡുകളൊക്കെ കിട്ടിയതും ഒക്കെ തിരൂരാണ് അതിൻ്റെ ഉടമസ്ഥൻ. ശരിക്ക് അതിൻ്റെ ഇവിടുത്തെ ഇതിൻ്റെ സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ, കുതിര സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ തിരൂരാണ്. അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ സ്ഥലത്തില്ല, അതുകൊണ്ടാണ് ഇതിൽ പങ്കെടുക്കാൻ. പരിപാടി ഞാൻ എക്സ് ഗൾഫാണ്. ഇപ്പോൾ 2-2.5 വർഷത്തോളമായിട്ട് നാട്ടിൽ തന്നെയാണ്. പിന്നെ ഈ ഒരു ക്ലബിനെ പറ്റി, കുതിര ക്ലബിനെ പറ്റിയിട്ടുള്ള? കുതിര ക്ലബ്ബ് എന്ന് പറയുന്നത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, വെട്ടം ആലിശ്ശേരി വട്ടിയം വീട്ടിൽ ആർക്കേഡ് എന്നൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പിന്നെ മലബാർ ഹോഴ്സ് റൈഡേഴ്സിൻ്റെ ഒരു ഓഫീസുണ്ട്. ആ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് അറിയാം. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും, എങ്ങനെ കുതിര റൈഡ് ചെയ്യണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ എന്നുള്ള ക്ലാസ് അവിടെ വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ രോഗങ്ങളുള്ളൊരു കാലമാണത്. അവർക്കൊക്കെ പ്രത്യേകിച്ച് ഇപ്പം കുറേ പ്രായമായവർ, എന്നെ പോലെ പ്രായമായവരും അവരുമൊക്കെ വന്നിട്ട് റൈഡ് ചെയ്യാറുണ്ട്. അതായത് തടി കുറയ്ക്കുക, പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുക. ഷുഗർ ഉള്ളവരൊക്കെ ഒരു എൻജോയിങ്, അതായത് നേരം പുലരുമ്പോൾ വ്യായാമം ചെയ്യണം. കാരണം ഞാൻ ദിവസേന റൈഡ് ചെയ്യുന്ന ഒരു ഇതാണ്. ഞാൻ റൈഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ തന്നെ 4 ഗഡുക്കളുണ്ട്. എൻജോയിങ് ഉണ്ട്, വാക്കിംഗ് ഉണ്ട്, ത്രോട്ട് ഉണ്ട്, റവാലുണ്ട്. അങ്ങനെ ഓരോരോ സ്റ്റെപ്പുകളാണ്. അത് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വ്യായാമം ചെയ്യുമ്പോൾ അതിന് റവാൽ, ത്രോട്ട്, ഇങ്ങനെയുള്ള ഓരോരോ സ്റ്റെപ്പുകളുണ്ട്. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, വ്യായാമത്തിനാണെങ്കിൽ വ്യായാമം, എൻജോയിങ്ങിനാണെങ്കിൽ എൻജോയിങ്, ആ ക്ലാസ് എടുത്തുകൊണ്ട് അവരെ പഠിപ്പിച്ച് അവരെ പൂർത്തീകരിച്ചിട്ട് വിട്ടുകൊടുക്കും.
പിന്നെ അത്യാവശ്യമാണെങ്കിൽ ആ പഠിച്ചവർക്ക് ചിലപ്പോൾ താല്പര്യമുണ്ട്, കുതിരയെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് കുതിരയും വാങ്ങിച്ചു കൊടുക്കും. ആൾക്കാർക്ക് നമ്മൾ ക്ലാസ്സുകളൊക്കെ എങ്ങനെയാണ് അവിടുന്ന് പുറത്തുനിന്ന് വരുന്നവർ പിന്നെ നമ്പറിൽ വിളിച്ചാൽ മതി. ക്ലാസ് അതിനുള്ള ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ മാത്രമല്ല, വെട്ടം ആലിശ്ശേരിയിലുണ്ട്, വിനുസാറിൻ്റെ അവിടെ ഉണ്ട് ഗ്രൗണ്ട്, ഇവിടെ ഉണ്ട്, എൻ്റെ അണ്ടറിലുണ്ട് ഗ്രൗണ്ട്. പിന്നെ മലബാർ ഓസ്ട്രേലിയസിൻ്റെ ഗ്രൗണ്ടുകളാണ് ഇതൊക്കെ. പിന്നെ പഠിപ്പിക്കാൻ ആവശ്യമുള്ളവർ നമ്പറിൽ, വിനുസാറിൻ്റെ നമ്പറിലോ എൻ്റെ നമ്പറിലോ വിളിച്ചാൽ മതി. നമുക്ക് നമ്പർ തരുന്നുണ്ട്. ഫീസ് പിന്നെ ഇതിപ്പോൾ മലബാർ ഓസ്ട്രേലിയസ് എന്ന് പറഞ്ഞാൽ ആയിരങ്ങൾ, അതായത് 6000-7000 പേര് പഠിച്ചിറങ്ങിയ ഒരു ക്ലബ്ബാണ് മലബാർ ഓസ്ട്രേലിയസ്. നല്ല തരക്കേടില്ലാത്ത ക്ലാസ് കൊടുക്കുന്ന മാസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആണ്. കാരണം നമ്മുടെ കീഴിൽ തന്നെ അതിന് മറ്റേ ട്രേഡേഴ്സിൻ്റെ കുട്ടികളുണ്ട്. പഠിച്ചിറങ്ങിയ കുട്ടികൾ അവർ ട്രെയിനിങ് കൊടുക്കും. അത്യാവശ്യമാണെങ്കിൽ വിനുസാറോ ഞാനോ ആരെങ്കിലും വന്ന് കുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പിന്നെ അങ്ങനെ വരികയാണെങ്കിൽ ഇനിയിപ്പോൾ ലോങ് എന്നൊക്കെ വരും. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് നിന്നൊക്കെ വരാറുണ്ട്. അവർ വരുമ്പോൾ ഈ ഓഫീസിൽ തന്നെ അവർക്ക് അവിടെ നിൽക്കാനുള്ള സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് വന്നാൽ മതി. അപ്പോൾ അവർക്ക് വന്നതിനനുസരിച്ച് അത് അങ്ങനെ പുറത്തുനിന്ന് വരുന്നവർക്ക് 10,000 രൂപ ഫീസ് അടക്കുന്നു. 10,000 രൂപ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗഡു ഒരു 5,000 രൂപ കെട്ടണം. പിന്നെ ഇവർ ഒരു 3 ദിവസം കഴിഞ്ഞാൽ അഡ്വാൻസ് ആയിട്ട് 5 കൂടി കൊടുക്കണം. കോഴ്സിന്റെ കാലാവധി ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത് 15 ദിവസമാണ്. 15 ദിവസത്തിൽ ആഴ്ചയിൽ 2 ദിവസം, ആഴ്ചയിൽ ശനിയും ഞായറും ക്ലാസ് ഉണ്ട്. അത് വന്നിട്ട് അവരുടെ സൗകര്യം പോലെ ഏകദേശം രൂപം കണ്ടാൽ നമുക്ക് അവരെ റൈഡിങ് കണ്ടാൽ അറിയാം എത്ര ദിവസം വേണ്ടി വരും അല്ലെങ്കിൽ എത്ര സമയം വേണ്ടി വരും മനസ്സിലാക്കാൻ കഴിയും. അതിനനുസരിച്ച് ക്ലാസ് കൊടുക്കും. ക്ലാസ് കൊടുത്ത് പൂർത്തീകരിച്ച് പോകുന്ന സമയത്ത് ചിലവർ പറയാറുണ്ട്, ഞങ്ങൾക്കൊരു കുതിരനെ വേണം സംഘത്തിൽ. അങ്ങനെ ആകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കുതിരയെ വാങ്ങിച്ചു കൊടുക്കാറുമുണ്ട്. ഇപ്പം നിലവിൽ ഞങ്ങൾ മലബാർ ഓസ്ട്രേലിയസിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് 29 കുതിരയെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പല ഏരിയയിലായിട്ട് കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം, അങ്കമാലി, ഇങ്ങനെ കുറേ ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കുറേ അങ്ങനെ. അതായത് കുതിര സവാരി പഠിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് ഇൻട്രസ്റ്റ് വരും, കുതിരനെ ഒന്ന് വാങ്ങിയാൽ എന്താ. ഇപ്പം ഞാൻ തന്നെ ഇത് എൻ്റെ അടുത്തുള്ള ഈ കുതിര റോണ നല്ല മിടുക്കനാണ്. അവന് 6ാമത്തെ കുതിരയാണ്. കാരണം നമ്മളിങ്ങനെ യൂസ് ചെയ്ത് വരുമ്പോൾ ഇതിനേക്കാൾ നല്ലത് അപ്പുറം കണ്ടല്ലോ, മാറ്റി നമ്മൾ ബൈക്കൊക്കെ കാറൊക്കെ ഇങ്ങനെ മാറ്റുമല്ലോ, അതേപോലെയുള്ളൊരു ഇതാണ്. തരക്കേടില്ല. ഇപ്പം എൻ്റെ അടുത്തുള്ളത് ഇന്ത്യൻ ബ്രീഡാണ്, സിന്ധിയാണ്. അതിൻ്റെ പേര് റോണ എന്നാണ്. 5.5 വയസ്സ് കഴിഞ്ഞു. നല്ല റൈഡിങ് ആണ്. പിന്നെ കുട്ടികൾക്ക് അനുസരിച്ച് അവൻ ഇണങ്ങാനും ഏത് പ്രായമുള്ള കുട്ടികളോ. എൻ്റെ പേരക്കിടാവുണ്ട്, അവൾക്ക് 2.5 വയസ്സുള്ള സമയത്ത് അവള് കുതിരപ്പുറത്ത് കയറി ചെറിയ രീതിയിൽ റൈഡ് ചെയ്യും. ഇപ്പോൾ അവൾക്ക് 3 വയസ്സ് കഴിഞ്ഞു. ഇപ്പോൾ അത്യാവശ്യം തിരക്കെട്ടില്ലാത്ത രീതിയിൽ റൈഡ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. റൈഡ് ചെയ്യുന്ന പറഞ്ഞാൽ കുട്ടികളെ ആ രീതിയിൽ. അപ്പോൾ ആരാണ് കുതിരപ്പുറത്ത് കയറുന്നവോ അതിനനുസരിച്ചിട്ടുള്ള രീതിയിലാണ് റോണ നീങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളൊരു നല്ലൊരു കുതിരകളുടെ ആയുസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30 വർഷം വരെ റൈഡിങ് നടക്കും. അത് കഴിഞ്ഞാൽ പൊതുവെ സ്വാഭാവികമായിട്ടുള്ളൊരു ക്ഷീണം ഉണ്ടാവും. അപ്പോൾ റൈഡിങ്ങിന് അത്ര പെർഫെക്റ്റ് അല്ല. ഈ കുതിരയുടെ ഫുഡ് കൊടുക്കുന്ന രീതി എങ്ങനെയാണ്? ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ചോളത്തവിടും പച്ചപ്പുല്ലും വൈക്കോലും ഒക്കെ കൊടുക്കാം. പക്ഷേ അപ്പോൾ അതിൻ്റെതായ ഒരു കരുത്ത് കുതിരക്ക് ഉണ്ടാവുള്ളൂ. ഞാനിവിടെ കൊടുക്കുന്നത്, ഞാനെന്നല്ല കൂടുതൽ ആളും കൊടുക്കുന്നത് കടല, മുതിര, ഗോതമ്പ്,
പച്ചക്കോഴിമുട്ട ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് പറ്റുമെങ്കിൽ അല്പം ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്പിള് അല്ലെങ്കിൽ നേന്ത്രപ്പഴം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് അതുപോലെ അല്പം ഉപ്പും മഞ്ഞളും കൂടി കുഴച്ച് കൊണ്ട് 2 നേരം നല്ല രീതിയിൽ ഫുഡ് കൊടുത്താൽ നല്ലൊരു കരുത്തേകും. കുതിരക്ക് കാണാനും ഭംഗിയുണ്ടാവും, നല്ല എപ്പം നോക്കിയാലും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും, കാണാൻ തന്നെ ഒരു തലയെടുപ്പ് ഉണ്ടാവും, അതിനൊരു ഒരു ഉന്മേഷം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഒരു കുതിരയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോഷകാംശം എത്രത്തോളം ചെല്ലുന്നുണ്ടോ അത്രത്തോളം കരുത്തേകും, സൗന്ദര്യം ഉണ്ടാവും. അങ്ങനെയാണ് ഞാനിങ്ങനെ ഇവിടെ കൊടുക്കുന്നത്. അങ്ങനെയാണ് കടലയും മുതിരയും പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സും കോഴിമുട്ടയും ചോളത്തവിടും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ 2 നേരം കൊടുക്കുന്നത്. അത് ചിലയിടങ്ങളിൽ വെറും ചോളത്തവിടും പച്ചപ്പുല്ലും വൈക്കോലും കൊടുക്കുന്നവരുണ്ട്. അപ്പൊ ആ കുതിരക്ക് അതിൻ്റെതായ ഒരു കരുത്തേ ഉണ്ടാവുള്ളൂ, ഭംഗിയേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് അതിന്റെ രീതി പോകുന്നത്. ഞാനും ഇതേപോലെ പച്ചപ്പുല്ല് കൊടുക്കാറുണ്ട്, നല്ല വൃത്തിയുള്ള പുല്ല് അതിനെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത കുതിരയുടെ ഫുഡിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ പഴകിയ ഒരു സാധനവും കുതിരക്ക് കൊടുക്കരുത്. അതുപോലെ തന്നെ ഈ എണ്ണ ഫ്രൈ ചെയ്തത് ഒന്നും കുതിരക്ക് കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ അതിന് വയറിന് അസുഖം വരും, ഗ്യാസ് കയറും. അങ്ങനെ അതിന് വലിയൊരു അസുഖം തന്നെ ചില കുതിര തന്നെ നഷ്ടപ്പെട്ടേക്കാം. ആ രീതിയിലാണ് അതിൻ്റെ ഫുഡ്. വോളിബോൾ കളിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം. അത് ഞാൻ കുട്ടികൾക്ക് ഇപ്പോൾ ഈ കൊറോണ ഒക്കെ ആയത് കാരണം അവർ വീട്ടിലിരുന്ന് ബോറടിച്ച് ഈ മുംബൈയിലും നോക്കിയിരിക്കണേക്കാൾ നല്ല കുട്ടികൾ വന്നിട്ട് ഇവിടെ ഒന്ന് എൻജോയ് ചെയ്തോട്ടെ. പിന്നെ അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു വോളിബോൾ ഗ്രൗണ്ട് ഞാൻ ഒരുക്കി കൊടുത്താണ് ഇവിടെ. അപ്പോൾ അവർ സ്കൂളിൽ പഠിച്ച് എക്സ്പീരിയൻസ് ഉള്ള കുട്ടികളാണ്. അപ്പോൾ അവർ ഇവിടെ വന്ന് കളിക്കാറുണ്ട്. രാവിലെ കളിക്കും, വൈകുന്നേരം കളിക്കും. അത് കഴിഞ്ഞാൽ ഒന്ന് പോയി കുളിക്കും. ഇത് വോളിബോൾ മാത്രമല്ല, അവർ ഷട്ടിൽ കളിക്കാറുണ്ട്, ക്രിക്കറ്റ് കളിക്കാറുണ്ട്. അതിനുള്ള സൗകര്യം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ നമ്മളിൽ നിന്നും അകന്നു പോകില്ല. ഇവിടെ തന്നെ ഈ ചുറ്റുവട്ടത്ത് തന്നെ നമ്മുടെ പരിസരത്ത് തന്നെ ഉണ്ടാവും. പിന്നെ അവരുടെ രക്ഷിതാക്കൾക്കും ഇഷ്ടമാണ്, താല്പര്യം. കാരണം രക്ഷിതാക്കളെ സമ്മതപ്രകാരമാണ് ഞാനിവിടെ സവാരി പഠിപ്പിക്കുന്നതും നീന്തൽ പഠിപ്പിക്കുന്നതും ഈ വോളിബോൾ കളിക്കുന്നതൊക്കെ ഇവരുടെ രക്ഷിതാക്കളെ സമ്മതപ്രകാരമാണ്. അതിന് താല്പര്യമുള്ളവർ മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ. അങ്ങനെ ഇവിടെയുള്ള ചുറ്റുവട്ടത്തെ എല്ലാ കുട്ടികളും ഇവിടെ തന്നെയാണ്, ആരും ഒഴിഞ്ഞു നിൽക്കുന്നൊന്നുമില്ല. ഒരുപാട് ഐറ്റം മീനുകൾ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം. ഇവിടെ മീനുകൾ ഏതായിരിക്കും? മീൻ ഇതിൽ കാര്യമായിട്ട് ഉള്ളത് പിന്നെ കൊയ്ക്കാർപ്പ് എന്ന് പറഞ്ഞ ഒരു അലങ്കാര മത്സ്യമുണ്ട്. പിന്നെ പിരാന, പിന്നെ നീളം വെക്കണ അത്യാവശ്യം 2 കിലോ 3 കിലോ. ഈ പിരാന എന്നൊക്കെ പറഞ്ഞാൽ 10 കിലോ ഒക്കെ വെയിറ്റ് വരും. പിന്നെ വൈറ്റ് ഷാർക്ക്, ബ്ലാക്ക് ഷാർക്ക് എന്ന് പറയുന്ന ഐറ്റങ്ങളുണ്ട്. അതിപ്പോൾ നിലവിൽ 5 കിലോ 6 കിലോ ഉള്ളത് ഇതിലുണ്ട്. പിന്നുള്ളത് നാടൻ നാച്ചുറലായിട്ടുള്ള പഴയ കാലത്തെ കണ്ണൻ, മൊയ്യ്, കടു എന്നൊക്കെ പറയും, പൊരുക്ക്, ഇതൊക്കെയാണല്ലോ. പിന്നെ തിലോപ്പിയ എന്ന് പറഞ്ഞാൽ 3 ഐറ്റം ഉണ്ട്. MHP ഉണ്ട്, റെഡ് തിലോപ്പിയ ഉണ്ട്, ഗിഫ്റ്റ് തിലോപ്പിയ ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. കണ്ടമാനം മത്സ്യമുണ്ട് ഇതിൽ. അത് ഇങ്ങനെ അത്യാവശ്യം വല്ല ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഒന്ന് ചെറിയ രീതിയിൽ ഒരു ചൂണ്ടിലിട്ട് ഒരു 5-6 പിടിച്ച് ഇങ്ങനെ. ഇവിടെ റൈഡ് ചെയ്യണ കുട്ടികളാണ്. അപ്പം നമുക്ക് ഇവരുടെ പേരും ഒക്കെ ചോദിച്ചറിയാം കേട്ടോ. പറഞ്ഞോളി. മുഹമ്മദ് ഷിഹാസ്. ഇവിടെ തന്നെ അല്ലേ സ്ഥലം?
എൻ്റെ പേര് മുഹമ്മദ് അൻഷിഫ്. രാമകൃഷ്ണ. മുഹമ്മദ് നാജിഹ്. അഭിനന്ദ്. നാസിഫ് മുഹമ്മദ്. മുഹമ്മദ് റിഷാൻ. മുഹമ്മദ് നിഹാജ്. മുഹമ്മദ് റിയാൻ ഷാ. മുഹമ്മദ് ഷിർഫാൻ. നിങ്ങളൊക്കെ ഇവിടെ എത്രയായി വന്നിട്ട്? 1 വർഷം 2 വർഷമായില്ല. ക്ലാസ്സും കാര്യങ്ങളൊക്കെ എന്താ പാട്? ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? കുഴപ്പമില്ല, മര്യാദക്ക് അങ്ങനെ പോകുന്നുണ്ട്. നമ്മളെ മാസ്റ്റർ എന്താ പാട്? സൂപ്പറല്ല? ആ. പിന്നെ റൈഡും കാര്യങ്ങളൊക്കെ എപ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യല്? ക്ലാസ് ഒരു 8 മണി ആ സമയം, 8 മണി മുതൽ ഒരു മണിക്കൂർ പിന്നെ വൈകുന്നേരം. എന്താ പാട് ക്ലാസ് രീതികളൊക്കെ? കുഴപ്പമില്ലാണ്ട് നടക്കുന്നുണ്ട്. കുതിരയൊക്കെ ഇണങ്ങിയില്ല എല്ലാവരും? നോക്കുമ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ? ഞങ്ങൾ ഫസ്റ്റ് 3 ദിവസം വാക്കിംഗ് ആയിരുന്നു നടക്കൽ. പിന്നെ ഓരോ ദിവസം കൂടുമ്പോൾ ഓരോ മാറ്റങ്ങൾ വന്ന് ഉഷാറായി. ടൈമിലും വർക്കുകൾ വേറെ ഒക്കെ ഉണ്ടല്ല, എന്തൊക്കെ പരിപാടികളുള്ളത്? പിന്നെ ഞങ്ങൾക്ക് ബാക്കിൽ ഗ്രൗണ്ട് ഉണ്ട്, അതിൽ ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് എല്ലാം കളിക്കും. പിന്നെ നീന്താൻ സൗകര്യം ഒരു കുളം ഉണ്ടായി തന്നിന്. പിന്നെ അങ്ങനെ എല്ലാ സപ്പോർട്ടും ഒക്കെ നമുക്ക് തന്നിട്ടുണ്ടല്ല. പിന്നെ ഇവിടുത്തെ നമ്മൾ മോർണിംഗിൽ എത്തുമ്പോൾ എങ്ങനെയാണ് ഇതിലത്തെ കാര്യങ്ങളൊക്കെ? പിന്നെ ഞങ്ങൾ സുബൈക്ക് എല്ലാ വക്തിനും ഇമാമോടെ നിസ്കരിക്കണം. പിന്നെ എല്ലാ വക്തിനും പള്ളിക്ക് ഒരു വക്ത് കഥാക്കിയ പിന്നെ അന്ന് റൈഡ് ഉണ്ടാവില്ല. വരുമ്പോൾ തന്നെ ഞങ്ങൾ കുളിച്ച് കുറിയൊട്ട ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വരും. 4 കണ്ട് കയറ്റുള്ളൂ, കുതിരമേലൊക്കെ കയറ്റുള്ളൂ. ശരി, അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ് ഇവർ കുതിരനൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്നത്. അപ്പം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുളത്തിൽ കുളിക്കുക, കളിക്കുക, ബാക്കിൽ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കളിക്കുകയൊക്കെ ചെയ്യും. മൊബൈൽ കൊണ്ടുള്ള ഉപയോഗം ഒഴിവാക്കുക. ഇപ്പോൾ പഠിക്കാനൊക്കെ അത്യാവശ്യം താല്പര്യം പോകുന്നുണ്ട്. അങ്ങനൊക്കെ ഇപ്പോൾ ഫോണിനോട് അധികം താല്പര്യമില്ല. പേരെന്താ? റിയാൻ ഷാ. ഇവിടെ എത്ര വർഷമായി ഇപ്പോൾ? ഇവിടെ 2-3 വർഷമായി. ക്ലാസ് ഒക്കെ എന്താ പാട്? നല്ല പാടാ. ഫാമിംഗ് എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ തന്നെ നമ്മളൊരു ഓഫർ ഗിവ് അവേ എന്നൊരു പരിപാടി നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൽ വിന്നറെ നമ്മൾ എങ്ങനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് പറയണം ആദ്യമായിട്ട്. ഏറ്റവും കൂടുതൽ കമൻറ്റിന് നിങ്ങളിടുന്ന ഏറ്റവും കൂടുതൽ ഒരു കമൻറ്റിന് ലൈക്ക് കിട്ടുന്നവരായിരിക്കും നമ്മൾ വിന്നറായി തിരഞ്ഞെടുക്കുക. ഇതെന്നാ പ്രഖ്യാപിക്കുക എന്നുള്ളത് നമ്മൾ യൂട്യൂബ് ചാനൽ 1K സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാലാണ് നമ്മൾ ഈ വിന്നറെ തിരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവരും ആഗ്രഹം ഉണ്ടാവും എന്തായിരിക്കും ഇതിൻ്റെ സമ്മാനം എന്നുള്ളത്. സമ്മാനം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ കണ്ടില്ലേ കുതിര സവാരി. ഇത് ഒരാൾക്ക് ഫ്രീ ആയിട്ട് അരമണിക്കൂർ റൈഡ് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഇതിൻ്റെ സമ്മാനമായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ നമുക്ക് ചെക്കന്മാരൊന്ന് എൻജോയ്